ദിലി ധാനിലേക്ക് സ്വാഗതം ഞാൻ എസ് ഗോപാലകൃഷ്ണൻ കപിലയുടെ രാവണൻ അനിതയുടെ രാവണൻ കപിലയുടെ രാവണൻ കണ്ണുകളുടെ ചലനങ്ങളാൽ മഹാമേരുവായ കൈലാസത്തിൻ്റെ വിവിധ കോണുകൾ അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ മഹാപാത്രമായ ആ രാവണനെ അനിത വാങ്മയങ്ങളാൽ വിളിച്ച് വരുത്തി തിട്ടപ്പെടുത്താൻ നോക്കുകയാണ് കപിലയുടെ രാവണൻ കൈലാസത്തെ എടുത്ത് അമ്മാനമാടുമ്പോൾ അനിത രാവണൻ എന്ന നട്ടപ്പാതിരാവഴകനെ ഓർത്ത് ബഹുമാനങ്ങളാടുകയാണ് കൂടിയാട്ടത്തിൽ മനനം രാവണനെ പരമശിവനേക്കാൾ വലുതാക്കുമ്പോൾ കവിതയിൽ രാവണൻ ഓരോ നാവായി ഈരടി പാടുന്നു ഓരോ കഥയായി ഇരുണ്ടുകൂടി പെയ്യുന്നു ഓരോ തുള്ളിയിലും രാവണൻ പലതായി പെരുകുന്നു ഒഴുകുന്നു പരക്കുന്നു ഇരമ്പുന്നു ഇനി നമുക്ക് വിമലസൂരിയെക്കുറിച്ച് ആലോചിക്കാം വിമലസൂരിയുടെ ജൈനരാമായണത്തിൽ രാവണൻ്റെ രാജ്യത്തിൻ്റെ പേരാണ് രാക്ഷസം എന്ന് സംസ്കൃത സംസ്കൃതചിത്തരായ സസ്യപൂക്കുകൾ നിറഞ്ഞ രാക്ഷസം എന്ന രാജ്യം ക്രിസ്തു വർഷം രണ്ടാം നൂറ്റാണ്ടിൽ വെജിറ്റേറിയനായിരുന്ന ധർമ്മചിത്തനായ ഈ രാവണൻ ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിൽ നിന്നാണ് ഈ രാവണൻ വരുന്നത് അനിതാ തമ്പിയുടെ രാവണ കവിതയിൽ രാവണൻ ജൈനനല്ല ദ്രാവിഡനാണ് കപില വേണുവിൻ്റെ രാവണനാകട്ടെ ദേശകാലാതീതമായ ഒരു കൺപെരുക്കമാണ് കണ്ണിൻ്റെ പെരുക്കമാണ് കർക്കിടപ്പത്ത് എന്ന കവിതയിൽ രാവണൻ വാങ്മയത്തിൽ ഹൃദയശൈലങ്ങളെ കയ്യിലെടുക്കുമ്പോൾ കപിലയുടെ ആട്ടത്തിൽ രാവണൻ ഗാന്ധി മൗനവ്രതത്തിൽ എന്നതുപോലെ അന്ധക്കരണങ്ങളെ വശംവതമാക്കുകയാണ് കപിലയുടെ രാവണൻ ഇരു കൈകളാൽ കൈലാസത്തെ മേഘപാളികളിലേക്ക് എറിഞ്ഞിട്ട് മല തിരികെ വരുന്നതിന് മുൻപേ വിധിയുമായി പകിട കളിക്കാനിരിക്കുമ്പോൾ അനിത രാവണനെ വിളിക്കുകയാണ് ഹലോ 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 രാവണൻ തിരിച്ചു വിളിക്കുന്നു ഹലോ ഹലോ രാവണ രാവണ എരിചുടർ വാശിക്കാരാ ഒരു തല അറുത്തു ഹോമിക്കുന്നു രണ്ടാം തല അറുത്തു ഹോമിക്കുന്നു പത്താം തല അറുക്കും മുൻപേ പറഞ്ഞ പടി ജയിക്കുകയാണ് അനിതയും രാവണൻ രാവണൻ എല്ലാം കേൾക്കുന്നു ഹലോ ഹലോ രാവണൻ പറയുന്നു കേൾക്കുന്നു കപില വേണുവിൻ്റെ രാവണനും എരിചുടർ വാശിക്കാരനാണ് മന്നനെ വഴിമേൽ തടഞ്ഞ കൈലാസത്തിന് കൈപ്പിടി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിമണ്ണു മാന്തി കൈകളായൽ കൈലാസത്തെ പൊക്കിയെടുത്ത് ഒരൊറ്റയേറാണ് കപിലയിലും അനിതയിലും രാവണോദ്ഭവവും രാവണ വിജയവും സംഭവിക്കുകയാണ് രണ്ടും ഒരേ ദിവസമാണ് എന്നാൽ എന്നിൽ സംഭവിച്ചത് ഈ രണ്ട് രാവണന്മാരും എന്നിൽ സംഭവിച്ചത് ഒരൊറ്റ ദിവസമാണ് രാവിലെ ഞാൻ കർക്കിടപ്പത്ത് എന്ന കവിത വായിച്ചു വൈകിട്ട് ഞാൻ കൈലാസോദ്ധാരണം കൂടിയാട്ടം കണ്ടു പരാജിതനായ വീണ് കിടക്കുന്ന വിടനായ സംസ്കാരശൂന്യതയുടെ അസുരചക്രവർത്തിയായ ക്രൂരരാക്ഷസനായ രാവണനല്ല എന്നിൽ ഉദ്ഭവിച്ചത് ഈ രണ്ട് സർഗപ്രകാശനങ്ങളിലൂടെയും മറ്റൊരു രാവണനാണ് മറ്റൊന്നുകൂടിയുണ്ട് രാവണൻ എന്ന നാമത്തിൻ്റെ എതിർനാമമായി നാം കേട്ട് ശീലിച്ച രാമൻ ഈ രണ്ട് സർഗപ്രകാശനങ്ങളിലും ഒരു വേള പോലും കടന്നു വരുന്നില്ല എന്നുള്ളതാണ് ഈ പോഡ്കാസ്റ്റ് ചെയ്യാനിരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ രാമനെ ഓർത്തത് പോലും അനിതാ തമ്പിയുടെ കവിത വായിക്കുമ്പോഴോ കപിലാവേണുവിൻ്റെ കൈലാസോദ്ധാരണം കൂടിയാട്ടം കാണുമ്പോഴോ ഞാൻ രാമനെ ഓർത്തതുപോലുമില്ല ഞാൻ പറഞ്ഞല്ലോ കപിലയുടെ ഏകാഭിനയത്തിൽ ശരീരമാണ് രാവണനായി ഉദ്ഭവിക്കുന്നതും മഹാമേരുവെപ്പോലും ചെറുതാക്കുന്നതും എന്ന് രാവണ സംബന്ധിയായ മറ്റ് കഥകളിലേക്ക് ഒന്നും അത് നമ്മെ കൊണ്ടുപോകുന്നു പോലുമില്ല ഏകകാര്യം ഏകാഗ്രതയോടെ കപില അഭിനയിച്ചു തീർക്കുകയാണ് രാവണൻ യാത്ര പോകുമ്പോൾ വഴിതടസ്സം വഴി തടസ്സമുണ്ടാക്കിയ കൈലാസത്തെ പിഴുത്തുമാറ്റുകയാണ് സാധാരണ രാവണനായി രംഗപ്പെടുന്ന വേഷഭൂഷകൾ പോലും കപില നമുക്ക് നിർദ്ദേശിക്കുന്നില്ല നടി നടിയായി വന്നു നിൽക്കുന്നു കാലത്തിൽ ആ ശരീരം മനസാൽ രാവണനായി രൂപാന്തരം കൊള്ളുന്നു അനിതാ തമ്പിയിലോ അനിതയുടെ കവിതയിലും രാവണൻ മലപിഴുത്തവനാണ് രാവണ രാവണ മലപിഴുത്ത മഹാശൈവ കേൾക്കാം കേൾക്കാം തെക്ക് നിന്ന് തെറ്റാലി പോലെ ചെന്നുകൊള്ളുന്നു ഉപ്പുകടലേറ്റം പോലെ കുതിച്ചു തള്ളുന്നു ഇരഞ്ചു തല കൊണ്ടും ഇരുപത്ത് തോളുകൊണ്ടും സ്വർഗങ്ങൾ ഇളകുന്നു ആടി ആടി ഉലയുന്നു ഹലോ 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 കപിലയുടെ രാവണനും അനിതയുടെ രാവണനും എന്നിൽ രണ്ടായിട്ടല്ല നിലനിൽക്കുന്നത് എന്നതാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്നായി തന്നെയാണ് സംഭവിക്കുന്നത് അനിത സഹസ്രനാമത്തിലൂടെ ഹലോ ഹലോ എന്ന് എന്നന്വേഷിക്കുന്ന രാവണനാണ് കപിലയിൽ ഏക നാമരൂപമായി വർത്തിക്കുന്നത് കപിലയിൽ രാവണൻ ഖനീഭവിക്കുകയാണ് അനിതയിലാകട്ടെ അത് ദശാവതാരവുമാണ് അനിത രാവണന്മാരിലെ വൈവിധ്യത്തെ ക്ഷണിക്കുമ്പോൾ കപിലയിൽ രാവണൻ ഏകരൂപനായി സ്വകായ പ്രവേശം നടത്തുന്നു അനിതയുടെ കവിതയിലെ പല രാവണന്മാരിൽ ഒരാളായി അത് നിലകൊള്ളുകയാണ് കപിലയിൽ കൈലാസത്തെ എടുത്തു പൊക്കുവാനായി അടിയിലെ മണ്ണു മാറ്റും പോലെ കപില മറ്റെല്ലാ രാവണനെയും ചികഞ്ഞു മാറ്റി മലപിഴുത രാവണനെ മാത്രം ഉൾക്കൊള്ളുകയാണ് അനിതയിലെ പോലും കപില വിട്ടുകളയുകയാണ് ഇനി ഈ പോഡ്കാസ്റ്റിൻ്റെ ഭാഗമായി അനിത തമ്പി കവിതന്നെ കർക്കിടപ്പത്ത് എന്ന കവിത വായിക്കുന്നത് നമുക്ക് കേൾക്കാം കപില വേണു അവതരിപ്പിച്ച കൈലാസോദ്ധരണം ഞാൻ ഈ സൂചിപ്പിക്കുന്ന കൈലാസോദ്ധരണം കൊടിയാട്ടത്തിൻ്റെ വീഡിയോയിലേക്കുള്ള ലിങ്ക് ഞാൻ ഈ പോഡ്കാസ്റ്റിനുള്ള ആമുഖവാക്യങ്ങൾക്കൊപ്പം നൽകിയിട്ടുണ്ട് അടുത്ത കാലത്ത് അപ്ലോഡ് ചെയ്ത ഒരു കൂടിയാട്ടം പെർഫോമൻസാണ് ഇത് കപില വേണുവിൻ്റെ കൈലാസോദ്ധരണത്തിൻ്റെ പുതിയ വീഡിയോ അതുകൂടി കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അതിനു മുൻപ് അനിതാ തമ്പിയുടെ ശബ്ദത്തിൽ കർക്കിടപ്പത്ത് കർക്കടപ്പത്ത് എന്ന പുതിയ കവിത നമുക്ക് കേൾക്കാം കവിലയുടെ രാവണൻ അനിതയുടെ രാവണൻ എന്ന പോഡ്കാസ്റ്റ് ഈ കവിതയോടുകൂടി സമാപിക്കുകയാണ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി സ്നേഹപൂർവം എസ് ഗോപാലകൃഷ്ണൻ കർക്കടപ്പത്ത് രാവണൻ വിളിക്കുന്നു രാമായണം വായിക്കുന്നു രാത്രി വരാന്തയിലേന്തി നിന്നു ഞാൻ കാതോർക്കുന്നു രാവണൻ വിളിക്കുന്നു രാമായണം വായിക്കുന്നു രാത്രി വരാന്തയിലേന്തി നിന്നു ഞാൻ കാതോർക്കുന്നു കൂമൻ മൂളൽ ചീവീടലച്ച കാറ്റിലയാട്ടം വവ്വാൽ ചിറകടി മണ്ണിൻ്റെ കൂർക്കം നിലാകാലടി നിഴലല നക്ഷത്ര രാവണാ രാവണ നട്ടപ്പാതിരാഴകാ ഹലോ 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 കേൾക്കാമോ കേൾക്കാമോ രാവണ രാവണ തെങ്കടൽ കാവല കേൾക്കാം കേൾക്കാം ഓരോ നാവായി ഈരടി പാടുന്നു ഓരോ കഥയായി ഇരുണ്ടുകൂടി പെയ്യുന്നു ഓരോ തുള്ളിയും പലതായി പെരുകുന്നു ഒഴുകുന്നു പരക്കുന്നു അലയ്ക്കുന്നു ഇരമ്പുന്നു ഹലോ ഹലോ രാവണ രാവണ എരിചുടർ വാശിക്കാരാ കേൾക്കാം കേൾക്കാം ഒരു തല അറുത്തു ഹോമിക്കുന്നു രണ്ടാം തല അറുത്തു ഹോമിക്കുന്നു പത്താം തല അറുക്കും മുന്നേ പറഞ്ഞപടി ജയിക്കുന്നു ഹലോ ഹലോ രാവണ രാവണ മല പിഴുത മഹാശൈവ കേൾക്കാം കേൾക്കാം തെക്കുനിന്നു തെറ്റാലി പോലെ ചെന്ന് കൊള്ളുന്നു ഉപ്പുകടലേറ്റം പോലെ കുതിച്ചു തള്ളുന്നു ഈരഞ്ചു തലകൊണ്ടും ഇരുപത്തു തോളുകൊണ്ടും സ്വർഗങ്ങൾ ഇളകുന്നു ആടി ആടി ഉലയുന്നു ഹലോ ഹലോ രാവണ രാവണ തലവീണാ വാതക കേൾക്കാം കേൾക്കാം ഓരോ നാസികയായി വിടർന്നു വിറയ്ക്കുന്നു ഈ രണ്ട് കാതുകളായി കൂർത്തു തുടിക്കുന്നു ചങ്കുപത്തും പടപടാമിടിക്കുന്നു സ്നായുക്കൾ വിങ്ങുന്നു വലിയുന്നു മുറുകുന്നു ഹലോ ഹലോ രാവണ രാവണ ആകാശ നാവിക കേൾക്കാം കേൾക്കാം ഇരുപത്തു കയ്യുകൾ വായുവിൽ ചുഴലുന്നു കാലുകൾ നിർത്താതെ തുഴയുന്നു ഇന്ദ്രിയങ്ങൾ ഉറയൂരി പടം നിർത്തി പറക്കുന്നു ഹലോ ഹലോ രാവണ രാവണ കാമരൂപിണി സോദര കേൾക്കാം കേൾക്കാം കാതും മുലയും മൂക്കുമറ്റും അലങ്കാടിളകി വരുന്നു ചോരയും ഒലിപ്പിച്ച് അലറി മുറയിട്ടു വരുന്നു പാറയും പ്രളയവുമായി ഉരുളു പൊട്ടി വരുന്നു ഹലോ ഹലോ രാവണാ രാവണാ മൺപിറക്കാതലാ കേൾക്കാം കേൾക്കാം നിലാപ്പിത്തനായി മൊഴിയുന്നു അഴിയുന്നു കെഞ്ചുന്നു കേഴുന്നു നൊന്തു പൊട്ടിക്കരയുന്നു കൈനീട്ടിത്തൊടാൻ വയ്യാ സഹ്യാദമടങ്ങുന്നു ഹലോ ഹലോ രാവണാ രാവണാ നെറിയുള്ള നായക കേൾക്കാം കേൾക്കാം മണ്ണോരായി നടിക്കുന്നു നടിക്കുന്നുരുമ്പിട്ടിറങ്ങുന്നു വാലാട്ടി വാനരർ തലകുത്തി മറിയുന്നു വെട്ടുന്നു കുത്തുന്നു പിളർക്കുന്നു കത്തിക്കുന്നു നാടും നഗരവും കാടും കുളവും പോരാതെ വരുന്നു ആണും പെണ്ണും രാവും പകലും പോരാതെ വരുന്നു ഹലോ ഹലോ രാവണ രാവണാ ചാവുറ്റപ്പ് ഒരു വീരാ കേൾക്കാം കേൾക്കാം നൂറ്റൊന്ന് വട്ടം തലകൾ മണ്ണിൽ വീഴുന്നു ഓരോ മുറിവിലും പുതു തലകൾ മുളയ്ക്കുന്നു വാട്ടമില്ലാത്ത തല പത്തും തെങ്ങിൻ തലപ്പുപോലാടുന്നു ഹലോ ഹലോ രാവണാ രാവണാ പെരു കളിയാട്ടക്കാരാ ഹാ കേൾക്കാം കേൾക്കാം അതാ നെടുങ്കത്തിയാടുന്നു ളുന്നു കുരൽ കാറുന്നു ശ്വാസം വിലങ്ങുന്നു രണ്ട് കണ്ണുകളായി കണ്ണീർ വാർക്കുന്നു കളി മതിയാക്കുന്നു മടവൂരാശാനൊപ്പം ആളിമീണയുന്നു ഹലോ ഹ ഹലോ കേൾക്കാമോ കേൾ ഹലോ ഹലോ തെരുവണ്ടി ബ്രേക്ക് വച്ച ടെലിവിഷൻ അലർച്ച അയൽവീട്ടു വീട്ടു നായ്ക്കുര അടുക്കള വിസിലടി പൈപ്പ് വെള്ള തല്ലി വീഴ്ച ഫാൻ മുരൾച്ച രാവണാ രാവണാ പഴി അഭിഷേകിത അമൃതനാഭ ജീവിത കൊതിയ ഹലോ ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല ഇല്ല ഇല്ല ഇല്ലില്ല രാവണൻ ഇടറുന്നു രാവണൻ ചിതറുന്നു രാവണൻ മുറിയുന്നു രാത്രി മുറിയുന്നു മുറി കൂടാനുള്ള പച്ച തിരിയാൻ നേരം വിളുക്കണമല്ലോ എന്നോർത്ത് ഞാൻ രാത്രി വരാന്തയിൽ ചുരുളുന്നു